വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നാച്ചർ ഓഫ് എഡ്യൂക്കേഷൻ ആണ്. സോ നമുക്കതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് ഇറ്റ്സ് എ പ്രോസസ്സ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. സെക്കൻഡ് വൺ ഈസ് ഇറ്റ്സ് എ പ്രോഡക്റ്റ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒബ്വിയസ്ലി ഒരു പ്രോഡക്റ്റാണ്. ആൻഡ് ദ തേർഡ് വൺ ഈസ് ഇറ്റ്സ് എ ലൈഫ് ലോങ് പ്രോസസ്സ്, ദാറ്റ്സ് ഫ്രം womb to tomb. And the fourth one is it's a continuous process. And the fifth one is it's a tripolar process. That is tripolar എന്ന് പറയുമ്പം എന്താണ്, ടീച്ചറും കുട്ടിയും ആ ഒരു ലേണിംഗ് എൻവയോൺമെൻറ്റും അവിടെ ഉണ്ട്. അതിനെ കൊണ്ടാണ് അതിനെ ട്രൈപോളാർ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതേസമയം തന്നെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബൈപോളാർ പ്രൊഡക്റ്റാണ്. ടീച്ചറും കുട്ടിയും ഉള്ള എന്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ബൈപോളാർ പ്രോസസ്സ് എന്ന് പറയാം. And it is a development. It's a dynamic process. It's a guidance. It's an adjustment. It is universal. It is multi-perspective. It is science as well as art. ഇത്രയുമാണ് നേച്ചർ ഓഫ് എഡ്യൂക്കേഷനിൽ മെയിനായിട്ട് വരുന്നത്. That's all. See you with another video. Till then, bye. And please support me by subscribing my channel. Thank you.